പൈസരെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ആ തന്നെ കാരണം കുറെ മീറ്റിംഗ് കൊടുത്തിരുന്നു. ഏത് മീറ്റിംഗ് ആണ് ഇപ്പോൾ? ആ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ശരി. സ്റ്റുഡൻസ് ഒക്കെ हेलो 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 हेलो, यस, व्हाट्स योर नेम? मजा हुआ। ओके ओके, थैंक यू. ഈ ലാപ്ടോപ്പിൽ തുറന്നാ കിട്ടില്ലേ? കുട്ടികളെ കാണാൻ हेलो, गुड मॉर्निंग. गुड मॉर्निंग। यस, टेल मी योर नेम्स. हेलो, योर नेम्स. പേര് പറയൂ. അതെ, അടുത്ത ആള്. നെറ്റില്ല, ഹോട്ട്സ്പോട്ട് ഇല്ല. വാട്ട് മൊബൈൽ? നിന്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കണ്ടതോ? എല്ലാം കൂടി പ്രശ്നമാവും. ആ, ഹോട്ട്സ്പോട്ട് ഓൺ ആയിക്കോട്ടെ. ഏ, ആ കിട്ടി? അതവിടെ വരൂ. ഇല്ല, സിമന്റ് ഹോട്ട്സ്പോട്ട് ഇല്ല. അത്ര നൈസ്. ഓക്കെ, ബട്ട് ഐ ആം ഡൂയിങ് ദിസ് നോ. അത് രണ്ട് പ്രശ്നമല്ലോ. ആ ആ കുറേ മാറാം. മോഡേൺ
असान राउंड
हेलो सर, अस्सलाम वालेकुम। ഓഡിയോ പ്രശ്നം ഒന്ന് കേൾക്കാൻ വേണ്ടി ഒന്ന് എന്താ പറയോ? എന്താ? ആ ഓക്കേ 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 ആണ്. ഓക്കേ അല്ലേ? ഓക്കേ. ഹായ്. യെസ്. Good morning, students. Okay, thank you, thank you. Ready, le? Ready, le? Ready, le? Ready. Ready. Either much. Either much. Okay. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ, ഓരോരുത്തരുടെ പേരൊന്ന് പറയോ. എല്ലാരും വീഡിയോ ഒന്ന് ഓണാക്കിയ പേര് പറയൂ. പേര് പേര് നെയിം. ആ सज्जाद. सज्जाद. ओके सज्जाद फ्रॉम कांदपुरम. अफिदा. ओके नेक्स्ट അടുത്താളെ പറയോ. അഫ്മാനിദാ പേ. ആ ഫ്രോം നമ്മിനി. നമ്മിനി. നെക്സ്റ്റ് സഫാ പേ. ആ ഫ്രോം from your name please. Aryan Disapi. Rinshapi ke. Ah from Rinshapi ke from from baaki pariyo. Yes Muna Subir. Yes from Mulya Urshi. Mulya Urshi. Next tell me others. Pardon pariyo pariyo. Next Liana. Liana. Okay from Rinsha P. Mulya Kurshi. Rinsha from Shantapuram. Shantapuram. Okay next Safa P. Safa P from Pallikut. Pallikut. Next
ഓക്കെ, ഇനി ആരെങ്കിലും പേര് പറയണ്ടോ? പേര് പറയാനുണ്ടോ? യെസ്, ഹൈദർലി ഫ്രം മലപ്പുറം. താങ്ക് യു വെരി മച്ച്. Okay, everybody doing well? Very well, am I right? Yes, yes, thank you. Yes, okay, going on. Please proceed. Okay, thank you very much. Okay, how many of them now attended our Zoom meeting? I think... Do you have the number? Wait, wait. Let me know how many people maybe missed this Zoom class. Now 22. Now 22 only? 22 I only now. Maybe some more people also may to try to join. Yes, yes, let them come. So please wait for 5 minutes. Okay, okay. Okay, thank you. My son Ahmad, I'm also with you. Eh? Thank you. Here. Okay, okay. Hadi, welcome. Okay, sir. Thank you. Thank you. Okay, ini aarengil parichayapaduthanundo? Anybody is there for introducing? Yes. Why happy is he? Yes, from where? Chungam. Chungam, thank you very much. So, namada Binyamin from? Pallikut. Pallikut. Thank you. കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. Yes, yes. Class will be started immediately. So, please wait. Anybody is there for introducing yourself? Yes. Paisi Patrai. Poya. Before. 24 I don't അതെങ്ങോട്ട് വെക്കല്ല. അപ്പൊ കുട്ടികളെ ഇൻട്രാക്ഷൻ കാണണം. Yes, let's start our class. Are you ready? Yes. Everybody? Yes. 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 Are you getting me? Yes. Okay. Yes. Oh, very yes. Good morning. Today with immense pleasure, let's start our class. As you know, we have already finished the story. What is the story of what is the name of that story? Reign of Love. No. Reign of Love. Life with the grandfather. Yes.
Now I'm asking some questions to you, and you have to answer. Okay. And who are the characters? Who are the characters of this story? Muna Zubair, tell me. Who are the characters of the story? Raja's uncle, Raja, Raja's grandfather, Raja's grandmother. Okay, grandmother, grandfather, uncle. I'm asking the question to Yamin, and whom do you like most among these characters? Whom do you like most? Yamin, tell me the answer. I like Raja. Why? What is the reason? Anybody can share the answer. Why does he like most Raja most? Anybody can share the answer. He is a good boy. Yeah, very good. He is a good boy. But നിങ്ങൾ പറഞ്ഞു അവൻ ഗുഡ് ബോയ് ആണെന്ന്. But he was doing so many mistakes and mischievous activities. Okay. അവനൊരു വികൃതി കാണിച്ചില്ലേ? What was that activity? Anybody can share. Liana KV. He shake the tree and make water. Yeah, very good. He shook the tree and what happened? The grandfather. Water fell on his grandfather. Yeah, water fell on his grandfather body. Then I'm asking, actually, his grandson has done this activity. So, was grandfather happy or angry? Angry. Okay. Actually, what about grandfather's character? What's your opinion about grandfather? Anybody can share. He is a strong man and tall, lies. Okay. He is a strong man, tall. And he knew everyone in the village. People respected him. Yes. They came to him for advice and help. Yes. What about his character? Was good or bad? Good. Good character, huh? He was a good character. Then he was trying to beat his grandson Raja, and he became very angry. Okay. Yes. So was he a person with a good character? No. Okay, what about your grandfather? You have to think about it. Okay, now I'm not asking about your grandfather. You just think about it. And actually, grandfather became very angry. And when we compare the grandmother with grandfather, whom do you like most? Grandmother. Why? Grandmother was kind and gentle. She took good care for me. Okay. She took all the good care for Raja's and everything. Okay. She was very kind. Okay.
but grandfather was very strong, right? And taking a shower is a beautiful experience in Raja's life. And when grandfather became very angry, what happened, Raja? Ran from there. Ran from there. To where? To cow shed. No. At first, to where? Field. Yeah, to the field. But when the darkness came, and when the, what you can say, sun was set, the Raja became afraid, and he was scared of the darkness, and he doesn't have any idea about the future, what will happen. So what did he do? Ran to the cow shed. Yes, cow shed, and he hide there. Sure, he hide there, right? Yes. At the same time, grandmother was searching Raja, and she was calling out loudly, Raja, where is Raja? But no response. And after that, she was shouting to the grandfather, and Raja has gone from the house. Because why? Because what is the reason from grandmother? Grandmother pinne parayunnallo Raja pogan karanam endanennu grandmother parayunnathu. പറയൂ ആ പറഞ്ഞോളൂ. ഗ്രാൻഡ് മദറുടെ അഭിപ്രായത്തിൽ രാജ അവിടുന്ന് പോകാനുള്ള കാരണം എന്താണ്? The grandfather would beat him. Okay, grandfather would beat him. So Raja afraid this. That's why Raja ran from the house. It was grandmother's opinion. Okay. And the news spreads all over the village, or what you can say, everywhere in the village. And all the neighbors came to search Raja. And they have searched each and everywhere, but they couldn't see. At last, what happened? At last, the uncle was came. Uncle came and found Raja. Before that. The uncle can see Raja from to the cow shed. Now before that, grandfather, where? Grandfather went to family temple and prayed to the God. What was his prayer? What was grandfather's prayer? Tell me. What was grandfather's prayer? To get Raja back. Pardon? To get Raja back. Yeah, to get Raja back immediately. Now itself, I can wait a single second. That was his prayer. What happened? Uncle came to the house
and he found Raja at the concert. And soon after the completion of the prayer, grandfather has got his beloved grandson Raja. Okay. Okay, very interesting and wonderful story, nice story. Rajayude story valare nalla rasulla story aanu. I understood everybody got the ideas and the points, everything of the story ellavarkku manasilayittundennu thonnu le. Arkelu ini manasilavathund story? No. Everybody should open your textbook. And now let's go to the activities. Okay. I'll explain all the activities today, and you have to do all the activities. I'll give the instructions. Okay. Number one. Namma kaanam nirmalam ettu kuttam ka. Number one. Page number 18. Page number 18. Can you see? Yes. Page number 18. Yes. Yes. Number one, pick out sentences from the story which show grandmother's love for Raja. Can you do? Yes. Pick out sentences from the story which show grandmother's love for Raja. Okay. Actually, grandmother was loving Raja very much. So, you can pick out the sentences how the Raja was loved by his grandmother. Okay. Right. That is one question, number one. Understood? Yes. Number yes. two. Yes. Enough. Yes. Enough. Number two. Raja loved both grandmother. Both grandmother and grandfather. But they were somehow different. Compare characters of grandmother and grandfather. That we have only told. Raja is very faithful. What was the difference between the character of grandmother and grandfather, right? Okay, that is second one. Any doubt? No. Okay. No, sir. No, sir. Okay. Next one. Third one. Raja hid in the cowshed for a long time. Was it right to do so? Write your views in a few sentences. Actually, Raja hid in cowshed for a long time. Okay. Was it right to do so? Write your views in a few sentences. Okay. Suppose if you are Raja, ഈ സൗണ്ട് സൗണ്ട് വരുന്നത് മ്യൂട്ടാക്കിയാൽ മതി ഇപ്പൊ കുട്ടികൾ. ഇഫ് യു ആർ രാജ വാട്ട് വിൽ യു ഡു? യു വിൽ ഹിഡ് ഇൻ എ കൗച്ചർ
നിങ്ങള് രാജി ആയിരുന്നുവെങ്കിൽ നിങ്ങൾ കൗഷ്യത്തിൽ ഒളിക്കുമോ? രാജി ചെയ്തത് ശരിയായോ? ദാറ്റ് ഈസ് എ ക്വസ്റ്റ്യൻ യു ഹാവ് ടു റൈറ്റ്. ഓക്കെ. Fourth one, if you like the story, which part of story you like the most? Write a note on why you like the story. Yes. Understood the point? Yes. Actually, the story was very interesting. And which part of the story was very interesting? Which part of the story was very interesting? Okay. Why do you like that part? Right? That is your question. Yes. In the story, Raja made a shower by shaking the sandalwood tree. It was great fun for him. You must have had such funny experience in your life. Recollect and present such an experience before your friends in the class. Okay. Now, Raja has a beautiful experience shaking the sandalwood tree and falling the water drops upon the body of grandfather. Same experience. ഇതുപോലെയുള്ള കുറെ സംഗതികൾ, വികൃതികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. അങ്ങനെയുള്ളത് നിങ്ങൾ എന്ത് ചെയ്യാം? റീകലക്ട് ചെയ്തുകൊണ്ട് എഴുതുക. മറ്റ് സൗണ്ടുകൾ എല്ലാവരും ഒഴിവാക്കണം, കുട്ടികൾ ക്ലാസ് കേൾക്കില്ല. നെക്സ്റ്റ് വൺ, എല്ലാരും പേജ് നമ്പർ 19 എടുക്കുക. 19. Yes. Okay, എടുത്തില്ലേ? Yes. Yes, sir. Yes. Concept maps on Raja's family and his homestead. Raja ഫാമിലിയുടെ ഒരു പിന്നെ കോൺസെപ്റ്റ് മാപ്പാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രിപ്പയർ കോൺസെപ്റ്റ് മാപ്സ് അബൌട്ട് യുവർ ഓൺ ഫാമിലി. യുവർ ഓൺ ഫാമിലിയുടെ കോൺസെപ്റ്റ് മാപ്പാണ് നിങ്ങൾ ചെയ്യേണ്ടത്. റൈറ്റ്? മൈ ഹോം അല്ലേ? ആ, മൈ സെൽഫ് ആൻഡ് മൈ ഹോം. ഓക്കെ. അതില് മൈ സെൽഫ് ഒന്ന് പറയൂ. ഒരാള് മൈ സെൽഫ് ഒന്ന് പറയൂ. ആരാ പറയാ? മൈ സെൽഫ്. എനിബഡി കാൻ ഷെയർ? പറയൂ. മൈസെൽഫ് ഫാദർ. ഫാദർ നെയിം പറയൂ. ആ, ഫാദർ. ആ, ഫാദർ. സ്ട്രോങ് മാൻ. Strong man. Okay. Next one. Mother, loving and caring. Okay. And sister, friendly. Ah, friendly. Okay. Sister, friendly. Okay. Next one. Over. Yes. Yes. Next, my home ne kurichu parayu. Raja home inde chittu vaadu endokke undayirunnu? Raja home was very beautiful. Friends, animals and birds. Sir, ഒന്ന് ഒന്ന് ഒന്നും കേക്കണില്ല. എല്ലാരെയും മ്യൂട്ടാക്ക അല്ലേ? എല്ലാരെയും മ്യൂട്ടാക്കി സംസാരിക്ക. എല്ലാരും ഒന്ന് പിന്നെ സൗണ്ട് ഇല്ലാതിരിക്കണം കേട്ടാ. എല്ലാരെയും മ്യൂട്ടാക്കി സംസാരിക്കാൻ പിന്നെ നിങ്ങൾക്ക് ഞാൻ ചോദിക്കുമ്പോ പറയാൻ കഴിയില്ല. എല്ലാവരും സൗണ്ട് കുറച്ച് അവിടെ നിന്ന് സൗണ്ട് ഉണ്ടായിരുന്നു. ബി സൈലന്റ്. വീണ്ടും വരുന്നുണ്ട് സൗണ്ട്. വരുന്നുണ്ട്.
Yes. My home ne kurichu parayum. Many trees. Yes, many trees. Plants. Plants. Animals and birds. Animals and birds. Next one. Fishes. Fishes. Okay, idakku undu le. Appo adu you can prepare. Okay, whatever the things around your home that you write. After writing these two, using the hints from the concept map, write a short description about your family that you can write. Okay, that okay. is page yeah. number okay. 19, page number 20. Hi sir. Okay. 19. ഹലോ സാറേ, ഈ ആക്ടിവിറ്റി സെക്കൻഡ് എഴുതണോ? ഞാൻ പറയുന്നൊക്കെ എഴുതണം. ആരോടെ കേൾക്കുന്നുണ്ടല്ലോ. ആക്ടിവിറ്റി 20 ആണ് ഇനിയുള്ളത്. ആക്ടിവിറ്റി 2, പേജ് നമ്പർ 20. ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സംസാരിക്കണം, എന്ത് ചെയ്യാ, നിങ്ങൾ അൺമ്യൂട്ട് ചെയ്ത് വരിക. ഓക്കെ, അപ്പോ പേജ് നമ്പർ 20. ലുക്ക് അറ്റ് ദ പിക്ചർ ഗിവൺ ബിലോ ആൻഡ് ഫിൽ ഇൻ ദ ബോക്സസ് സ്യൂട്ടബിളി. റൈറ്റ് റൈറ്റ് അതല്ലേ, ബോക്സുകൾ ഞാൻ പറയുന്നുണ്ട്, വേണമെങ്കിൽ എഴുതിയെടുക്കാം. ഹേ ഗ്രാസി ബോയ്, ഐ വിൽ ടീച്ച് യു എ ലെസൺ. ദാറ്റ് വാസ് ഗ്രാൻഡ് ഫാദർ. ഓക്കെ, അപ്പുറത്തെ രാജയുടെ വേർഡ്സ് ആണ് പറയാൻ പോകുന്നത്. റെയിൻ റെയിൻ കം അഗെയിൻ. റെയിൻ റെയിൻ കം അഗെയിൻ. Rain, rain, come again. Are you writing? Yes. Rain, rain, come again. Yes. Little Raja wants to play. Little Raja wants to play. സാർ ആദ്യത്തെ ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. റെയിൻ റെയിൻ കം അഗെയിൻ. ലിറ്റിൽ രാജ വാണ്ട്സ് ടു പ്ലേ. യെസ്. സാർ ഒന്ന് പറഞ്ഞു. ഏത്? Second, first in the, yes. Second, it is for the 19th page. Lo. Kutti edha choichathu 19 ano? Page mari poi sir. Sorry. Okay. Ini 20 ile page number 20 aanu nammal vaikkunnathu. ആ 20 ഫസ്റ്റ് പറഞ്ഞു, സെക്കൻഡ് വൺ. ഹോ ഹെൽപ്പ് മീ, ഹെൽപ്പ് മീ, ഐ ഹാവ് ബ്രോക്കൻ മൈ ലെഗ്സ്. ഓക്കെ, അപ്പോ രാജ അവിടെ പറയുന്നു, നോക്കൂ. ഗെറ്റ് മീ, ഗെറ്റ് മീ, ഗെറ്റ് മീ, എന്നെ പിടിക്കൂ. ഗെറ്റ് മീ,
If you can, get me if you can. Right? Yes. Next one, third one. What is this boy doing there? Okay. And what is this boy doing there? നോക്കൂ, ഈ ബോയ് എന്താണ് ചെയ്യുന്നത്? ആ കൗശടിൽ പോയിട്ട് വളരെ ഐഡിയാപരമായിട്ട് നോക്കൂ, എന്താണ് ആ കുട്ടി ചെയ്യുന്നത്? ആർക്കെങ്കിലും ഇതിന് ഉത്തരം പറയാൻ പറ്റുമോ? രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. ഹൈഡിങ്. ഹൈഡിങ് മാത്രമാണോ? I am hiding from my grandfather. Yes. എന്തോ ആ കൗ എല്ലാം മുകളിലോട്ട് നോക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ കൗസിനോട് എന്തോന്ന് പറയുന്നുണ്ട്. എന്താണ്? അവിടെ നിന്ന് എങ്ങാനും കൗസ് സൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇറ്റ് വിൽ ബി എ ബിഗ് പ്രോബ്ലം അല്ലേ? സോ പറയും, നോക്കിയേ. സൈലൻസ് പ്ലീസ്, സൈലൻസ് പ്ലീസ്, സൈലൻസ് പ്ലീസ്. സൈലൻസ് പ്ലീസ് ആണ് ഇതിന്റെ. യെസ്, എഴുതേണ്ടതാണ് പറയുന്നത്. സൈലൻസ് പ്ലീസ്. Grandfather may find me. Grandfather may find me. അതിന്റെ കൂടെ തന്നെ. Grandfather may find me. Sir, അതൊന്നും പാടി പറഞ്ഞോ? Yes. Silence, please. Grandfather may find me. Okay, sir. Okay, next one. Hello. Grandfather, a find me. അത്രയുള്ളൂ സാറെ. അത്രയുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. ഒരു ക്രൗഡ് ഓഫ് പീപ്പിൾ ആണ് താഴെ ഉള്ളത് അല്ലേ? അപ്പൊ അവിടെ ക്രൗഡ് ഓഫ് പീപ്പിൾ താഴെ ഉണ്ട്. ആ ക്രൗഡ് ഓഫ് പീപ്പിൾ പിന്നെ അതില് കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് പിന്നെ ഒരു ഇവിടെ രണ്ടാളുകളെ കാണുന്നുണ്ട് അല്ലേ? രണ്ട് പാർട്ടായിട്ട് ആൾക്കാരുണ്ട്. അതില് എന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒന്ന്, ഒരു പാർട്ടിൽ ആരാ ഉള്ളത്? ഒരു പാർട്ടില് പറയൂ. സർവൻസ്. സർവൻസ്, നൈബേഴ്സ് അല്ലേ? ഇപ്പുറത്ത് വില്ലേജ് പീപ്പിൾ. ഓക്കെ, ഇനിയോ നമ്മള് പിന്നെ ഇവിടെ ലേഡീസ് ഉള്ള അവിടെ ഗ്രാൻഡ് മദർ, ലേഡീസ് എല്ലാം കൂടിയിരിക്കുന്ന അവിടെ എഴുതേണ്ടത് വാട്ട് എ നൈസ് ബോയ് ഹി വാസ്. വാട്ട് എ നൈസ് ബോയ് ഹി വാസ്. വാട്ട് എ നൈസ് ബോയ് ഹി വാസ്. Sir, he was alle. He was W S. Okay. Next one. Appurathu gents grandfather okke ulla adu polilla aalukku ulla sthalathu edittundade. He should have frightened the poor child. Frightened, pedipikkuka. He should have frightened the poor child. Okay, sir. Okay, next one. ഇനിയുള്ളത് നമ്മുടെ ഇതിലെ ലാസ്റ്റ് എക്സസൈസ് ആണ്. ഇതിലെ അതിൽ വന്നിരിക്കുന്നത് പിന്നെ
the grandfather is standing at the family temple and is praying le prarthikiyana va prarthana edundathu ezhikolu help me god help me god help me god the grandfather parayana avade nittundathu dambideyo adhe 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 grandfather nikkunnille temple inde avade avadeyana edundathu help me god help me god give my child back give my child back help me nanu sare help sagayikuga okay sir thank you ini ipurathe edendada sir onnu kodi marayo help me god help me god give my child back give my child back alle back back okay thank you ini ipurathe adinte next side il ullathu nammude aare chindikkunnathaanu raja raja very good raja parayunu poor grandfather paavam valiyachan poor grandfather poor grandfather poor grandfather he is still praying still praying sir he is kaiyittilla adu manasilayilla still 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 praying okay still praying. Okay sir കുട്ടി ചിന്തിക്കുന്ന വേറൊരു കാര്യം കൂടി ഉണ്ട് കുട്ടി അപ്പോഴും ചിന്തിക്കുന്ന ഒരു വിഷയം എന്താണറിയോ ഗ്രാൻഡ് ഫാദറിനെ പേടിയാണ് കുട്ടിക്ക് സോ വീണ്ടും ചിന്തിക്കുന്നു പ്രേയിങ് എഴുതിയോ സ്റ്റിൽ പ്രേയിങ് ഫോർ മീ എന്ന് വേണം ഫോർ മീ എനിക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത് ഹി ഈസ് സ്റ്റിൽ പ്രേയിങ് ഫോർ മീ poor father grandfather he is still praying for me okay thank you okay sir adithe rain come again little raja wants to play nalle adey idi yes now 20 page number 20 adho activity second is over now let's move to 21 page number 21 okay sir 21 page il ullathu
ആദ്യം നമ്മൾ ഈ സ്റ്റോറിയിലുള്ള ഇവൻസ് വി ആർ റൈറ്റിംഗ് ദ ഇവൻസ് ഇൻ ഓർഡർ ഓർഡറിൽ ഇവൻസ് എഴുതുകയാണ് ഇവൻസ് എഴുതിയതിന് ശേഷം ആ ഇവൻസിനെ വി ആർ ട്രൈങ് ടു ചേഞ്ച് ദീസ് ഇവൻസ് ടു എ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് മീൻസ് സ്ക്രിപ്റ്റ് ഓഫ് ഡ്രാമ ഓക്കെ ഓരോ ഇവന്റുകളും ആ ഒരു ഡ്രാമയായിട്ട് ഒരു ഡ്രാമയുടെ ഭാഗമായിട്ട് നമ്മൾ എഴുതാൻ പോവുകയാണ് അപ്പൊ ഡ്രാമയുടെ ഭാഗമായിട്ട് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കഥയിലുള്ളതുപോലെയല്ല എന്ത് ഡ്രാമയിലുണ്ടാവേണ്ടത് ഒരു ഡ്രാമയിലുണ്ടാകുമ്പോൾ ഒരു ഡ്രാമ എഴുതുമ്പോൾ ആ ഡ്രാമയിൽ എന്ത് വേണം ആദ്യം എന്ത് വേണം ഡ്രാമ നടക്കുന്ന ലൊക്കേഷൻ അല്ലേ ലൊക്കേഷൻ ആദ്യം മെൻഷൻ ചെയ്യണം എവിടെയാണ് നടക്കുന്നത് സിനിമ ഡ്രാമ ഒക്കെ അങ്ങനെയാണ് പിന്നെ അതിലെ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ് ആ ക്യാരക്ടേഴ്സിന്റെ ഡയലോഗ്സ് ഉണ്ടായിരിക്കണം ക്യാരക്ടേഴ്സിന്റെ കോസ്റ്റ്യൂംസ് അതുപോലെ പിന്നെ പ്രോപ്പർട്ടീസ് മെൻഷൻ ചെയ്യണം റൈറ്റ് ഇപ്പൊ കഥയിൽ നമുക്ക് രാജ എന്ന് പറഞ്ഞാൽ ഓക്കെ മനസ്സിലായി ബട്ട് രാജ ഒരു നാടകമായിട്ട് നമ്മൾ രാജനെ അവതരിപ്പിക്കുമ്പോ രാജ എങ്ങനെയായിരിക്കണം രാജ ഏത് ഡ്രസ്സാണ് ധരിക്കേണ്ടത് നിങ്ങളുടെ പിന്നെ അഭിപ്രായത്തിൽ ഒരു നമ്മളിതൊരു സ്റ്റോറി ഈ ഒരു ഡ്രാമയായിട്ട് അവതരിപ്പിക്കുമ്പോ രാജക്ക് ഏത് ഡ്രസ്സാണ് കൊടുക്കുക പാന്റ്സ് ആൻഡ് ഷർട്ട് പാന്റ്സ് ആൻഡ് ഷർട്ട് എന്നാണ് ഒരാൾ പറഞ്ഞത് ഓക്കെ ഇനി ഷോർട്സ് ആൻഡ് പുതിയ അഭിപ്രായം ഉണ്ടോ രാജ ഇവിടെ പറഞ്ഞ പാൻസ് ആൻഡ് ഷർട്ട്സ് ഷോർട്സ് ആൻഡ് ഷർട്ട്സ് എന്നൊക്കെയാണ് ഇനി എന്തെങ്കിലും ഇതല്ലാത്ത അഭിപ്രായം ഉണ്ടോ രാജക്ക് ഇതല്ലാത്ത ഡ്രസ് കൊടുക്കാൻ കഴിയോ അതോടൊരുത്തരുടെ പിന്നെ എന്താ പറയാ ഇമാജിനേഷൻ ആണ് അതനുസരിച്ച് നിങ്ങൾ ചെയ്യാം അപ്പൊ അതില് നോക്കൂ ഈ ഈ സ്റ്റോറി തന്നെ നല്ല ഡ്രാമയായിട്ട് നിങ്ങൾ പിന്നെ കൊണ്ടുവരികയായിരുന്നെങ്കിൽ വളരെ മനോഹരമായ ഡ്രാമയാവും ഫോർ എക്സാമ്പിൾ ആ രാജയുടെ വീട് രാജയുടെ വീടിന്റെ ചുറ്റുപാടുള്ള പിന്നെ ബേർഡ്സ് അതുപോലെ പിന്നെ വൈൽഡ് അനിമൽസ് ട്രീസ് അല്ലേ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ രാജ സാൻഡൽ വുഡ് ട്രീ പിന്നെ ഷേക്ക് ചെയ്യുമ്പോ ഗ്രാൻഡ് ഫാദർ പിന്നെ നനയുന്ന ഒരവസ്ഥ വളരെ മനോഹരമായിട്ട് നമുക്ക് ഡ്രാമയിലൂടെ ചിത്രീകരിക്കാൻ പറ്റും അപ്പൊ ഈ ഇവന്റ്സ് ഇവന്റ് നമ്പർ 1 അവിടെ കൊടുത്തിട്ടുണ്ട് ഇവന്റ് നമ്പർ 2, 3, 4, 5 ഈ ഇവന്റ്സ് ഞാൻ തരുന്നുണ്ട് ഈ ഇവന്റ്സിനെ നിങ്ങള് നേരത്തെ ഇവന്റ് 1 ചെയ്തതുപോലെ അതൊരു സ്ക്രിപ്റ്റ് ആയിട്ട് എഴുതുകയാണ് വേണ്ടത് എല്ലാതും ഹോംവർക്ക് അല്ലേ സ്കൂൾ വർക്ക് ഒന്നും ഇല്ലല്ലോ ഓക്കെ ആ എല്ലാം വീട്ടിൽ വെച്ച് നമ്മൾ ചെയ്യുന്നത് ഇപ്പോ ഓക്കെ നെക്സ്റ്റ് 1 ഇവന്റ് 1 ഈസ് ഓൾറെഡി ഓവർ അവിടെ കൊടുത്തിട്ടുണ്ട് ഇവന്റ്സ് മാത്രം ഞാൻ പറയും ആ ഇവന്റ്സിനെ നിങ്ങൾ ഇവന്റ് 1 എഴുതിയിട്ടില്ല താഴെ ഡ്രാമയായിട്ട് അതുപോലെ ഓരോ ഇവന്റിനെയും നിങ്ങൾ എന്ത് ചെയ്യാം ഇതുപോലെ എഴുതുക മനസ്സിലായല്ലോ രണ്ടാമത്തെ ഇവന്റ് ഞാൻ പറയും ആ ഇവന്റിന് നിങ്ങൾ ഇതുപോലെ ഡ്രാമയുടെ സ്ക്രിപ്റ്റ് ആയിട്ട് എഴുതണം കേട്ടോ ഓക്കെ ഇവന്റ് നമ്പർ 2 ഇവന്റ് നമ്പർ 2 എഴുതാൻ പോവാണ് ആ ലൈനില് അവിടെ രണ്ട് ലൈന് കണ്ടില്ല നിങ്ങൾ ആ ലൈനിൽ പെൻസിൽ കൊണ്ട് എഴുതാം അല്ലെങ്കിൽ നോട്ട് ബുക്കിൽ എഴുതാം ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് ഫാദർ എന്ത് കൊള്ളില്ല ഫുള്ള് എഴുതാൻ പറ്റോ ഫുള്ള് എഴുതാം
രണ്ട് വരിയല്ലേ ഉള്ളൂ, രണ്ട് വരി ഉണ്ടല്ലോ, രണ്ട് ലൈൻ ഉണ്ടല്ലോ, രണ്ട് ലൈനേ ഉള്ളൂ എഴുതാൻ കേട്ടോ. ഗ്രാൻഡ് ഫാദർ ഗെറ്റ്സ് ആംഗ്രി, ഗെറ്റ്സ് ആംഗ്രി, ജി ഇ ടി എസ് ഗെറ്റ്സ് ആംഗ്രി. ആംഗ്രിന്റെ സ്പെല്ലിംഗ് എന്താണ്? എ എൻ ജി ആർ വൈ ഗെറ്റ്സ് ആംഗ്രി. And runs after Raja. And runs after Raja. അതാണ് ഒന്നാമത്തെ ഇവന്റ് നമ്പർ രണ്ടിലെ ഒന്നാമത്തെ ലൈനിൽ എഴുതേണ്ടത്. സെക്കൻഡ് ലൈൻ, രണ്ടാമത്തെ ലൈൻ, angry and runs കഴിഞ്ഞിട്ട് എന്താണ് സാറേ? After Raja. Okay. Second line, event number 2 ile second line ile edendathu grandfather, grandfather stumbles, stumbles enda stumble sonnala കാലിടറി പോവുക എന്നാണ്, കാലിടറി പോവുക. സ്റ്റംബിൾസ്, സ്റ്റംബിൾസ്. And falls. ഈ വേർഡ് ടെക്സ്റ്റ് ബുക്കിൽ സ്റ്റോറിയിലുള്ളതാണ്. Stumbles and falls. അതാണ് രണ്ടാമത്തെ ലൈൻ. അപ്പൊ ഈ രണ്ട് സംഭവമാണ് ഇവന്റ് രണ്ടിലുള്ളത്. ഏതാണ്? ഒന്ന് ഗ്രാൻഡ് ഫാദർക്ക് ആംഗ്രി വരുന്നു, രാജന്റെ പിറകിൽ ഓടുന്നു, ഗ്രാൻഡ് ഫാദർ എന്ത് ചെയ്യുന്നു, കാലിടറുന്നു, വീഴുന്നു. ഇതാണ് നിങ്ങള് സ്ക്രിപ്റ്റായി. അപ്പൊ ആ സ്ക്രിപ്റ്റിൽ വരുമ്പോ എന്തൊക്കെയാണ് ആദ്യം ഉണ്ടാവുക? അതിന്റെ ലൊക്കേഷൻ ആ സാൻഡൽ വുഡ് ട്രീ തന്നെയാണ് ഉണ്ടാവുക, അതിന്റെ ചുവട്ടിൽ തന്നെയാണ്. ലൊക്കേഷൻ അവിടെയാണ്. ഗ്രാൻഡ് ഫാദർ നേരത്തെ ഷെയ്ക്ക് ചെയ്തു, ആംഗ്രി ആകുന്നു, ആംഗ്രി ആയിട്ട് ചെയ്യുന്നു. ഗ്രാൻഡ് ഫാദർ റൺസ് ബിഹൈൻഡ് ദ രാജ, രാജ വാസ് റണ്ണിങ് ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എഴുതും. ഓക്കെ, അതിന് പിന്നെ മിസ്റ്റേക്സ് നോക്കണം, നിങ്ങൾ ജസ്റ്റ് എഴുതിയാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് ജസ്റ്റ് ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇവൻ നമ്പർ 3 പാടാൻ കേട്ടില്ല സർ. ലാസ്റ്റ് സെന്റൻസ് എന്താണ്? ഗ്രാൻഡ്ഫാദർ സ്റ്റംബിൾസ് ആൻഡ് ഫാൾസ്. ഗോഡ്സ് ഫാൾസ്, വീഴുക, വീഴുക, ഫാൾസ്. ഓക്കേ സർ. ഓക്കേ സർ, ഇവൻ നമ്പർ 3 സർ പറഞ്ഞു തരുമോ? ആ എല്ലാം തരും, ഇവന്റ് 3, 4, 5 ഒക്കെ പറയും ട്ടാ. ആ ഓക്കെ. ഇവൻ നമ്പർ 3. യെസ്. രാജ ഹൈഡ്സ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷഡ്. രാജ ഹൈഡ്സ്, H I D S, ഹൈഡ്സ്. രാജ ഹൈഡ്സ് ഒളിക്കുന്നു. In the loft of the cow shed. In the kind enda loft, L-O-F-T, loft of the cow shed. In the loft nu varnale atam tattin porana sherik artham cow shed inde tattin porathe sare. Yes. ഇതെന്താ ഒന്നും പാടി ഒന്ന് പറഞ്ഞു തരുമോ? ഇത് എടുത്തത് രാജ ഹൈഡ്സ്, H I D S, ഹൈഡ്സ് ഇൻ ദ ലോഫ്റ്റ് ഓഫ് ദ കൗഷഡ്. സർ ലോഫ്റ്റിന് സ്പെല്ലിംഗ് പറഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റിലുള്ളതാണ് ലോഫ്റ്റ്, തട്ടിൻ പുറന്നാണ് അർത്ഥം. Loft of the cow shed.
കൗഷഡിന്റെ ലോക്കിൽ രാജ ഒളിച്ചിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ ലൈൻ. രണ്ടാമത്തെ ലൈനിൽ വരേണ്ടത് ഹി ഒബ്സർവ്സ് OBSERVES observes the things. He observes the things happening at the home. Happening. OBSERVES. He observes. He observes the things happening at the home. Yes. ഇതാണ് ഇവന്റ് നമ്പർ 3 ഉള്ളത്. ഇവന്റ് നമ്പർ 4 അത്രേ ഉള്ളൂ. കൗശലിൽ ഒളിക്കുന്നു. അവൻ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്നു. ഓക്കെ, ഇവന്റ് നമ്പർ 4. ഇവന്റ് നമ്പർ ഫോറില് ഒന്ന് കൊടുത്തിട്ടുണ്ട്. പീപ്പിൾ മേക്ക് വേരിയസ് കമന്റ്സ് അബൌട്ട് രാജാസ് ഡിസപ്പിയറൻസ് അല്ലേ നിതിന്? People make various comments about Raja's disappearance. ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടാമത്തെ എഴുതിക്കൊള്ളു. രണ്ടാമത്തെ ലൈന് ഗ്രാൻഡ്ഫാദർ gets angry. എന്ത് സാറ്? ഗ്രാൻഡ്ഫാദർ gets angry yes at the people gathered there. Gathered there, sir. Grandfather gets angry at the people gathered there. മനസ്സിലായല്ലോ? ഇത്രയുള്ളല്ലോ? അത്രേ ഉള്ളൂ. ഇനി ഇവന്റ് നമ്പർ 5. Yes, sir. Simeon, sir, you can call to Rashid. Call to Rashid and give to this person. Okay, sorry for this event. And event number 5. Grandfather praise to God. Okay. അതാണ് ഫസ്റ്റ് ലൈൻ. സെക്കൻഡ് ലൈനില് when he opened his eyes he sees Raja when he opens his eyes തുറക്കുക. When he opens his eyes, he sees Raja in front of him.
ഈ ഇവന്റ്സുകളെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? Sir, once more repeat event 2. I don't understand that. Okay. Grandfather gets angry and runs after Raja. Grandfather gets angry and runs after Raja. That's the first lane. Second lane, grandfather stumbles and falls. Clear aayile? Okay, ini namukku pinne appo ee events gal ippo njan thannu. I have already given the events. Events kudi ningal kandathendathana. Appo ningal njan support cheyidu. Events 1 avade koduthittunde. 2 3 4 5 all events are given. ഇവന്റ്സ് ഞാൻ തന്നിട്ടുണ്ട്. ഈ ഇവന്റ്സിനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? സ്ക്രിപ്റ്റ് ആക്കി മാറ്റേണ്ടത്. അപ്പൊ നിങ്ങള് സാവകാശം ലോലി വീട്ടിലിരുന്ന് മനോഹരമായി ചിന്തിച്ച് അത് സ്ക്രിപ്റ്റ് ആക്കി നോട്ടിൽ എഴുതുക. ഓക്കെ. ഇനി പേജ് നമ്പർ 22. എല്ലാ വർക്കുകളും നോട്ടിൽ എഴുതണം. നോട്ടിൽ എഴുതിയിട്ട് ലാസ്റ്റ് എനിക്ക് ലാസ്റ്റ് പേജ് ഫോട്ടോ എടുത്ത് അയക്കണം കേട്ടോ. ഓക്കെ സർ. പേജ് നമ്പർ 22. സർ പറഞ്ഞില്ലേ ലാസ്റ്റ് പേജ് അയച്ചാ മതിയോ? ആ അപ്പൊ എല്ലാ പേജും കൂടി അയച്ചാൽ നമ്മുടെ മൊബൈൽ ഹാങ് ആവൂലേ. ഫോട്ടോ എടുത്ത് അയച്ചാല് അതുകൊണ്ടാണ് കേട്ടാ. അപ്പോ ശരിക്കും എല്ലാ പേജും നമ്മൾ നോക്കണം. പക്ഷേ പിന്നെ ഇവിടെ നിങ്ങളുടെ പാരന്റ്സ് അഷ്യൂർ ചെയ്താൽ മതി, എനിക്ക് അതിന്റെ റിപ്ലൈ തന്നാലും മതി. പാരന്റ്സ് എല്ലാം എഴുതിയിട്ടുണ്ട്. ഇനി അതെല്ലാം ഞാൻ ലാസ്റ്റ് പറയും എന്തൊക്കെ ചെയ്യേണ്ടത്. പേജ് നമ്പർ 22 നോക്കൂ. ആക്ടിവിറ്റി ത്രീ എന്ന് പറയുന്നത് ചെയ്തതാണ്. അപ്പൊ ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സ്കിപ്പ്. ഓക്കെ സ്കിപ്പ് ചെയ്യണേ. നെക്സ്റ്റ് ആക്ടിവിറ്റി ഫോർ. ആക്ടിവിറ്റി ഫോർ. ആക്ടിവിറ്റി 3 ഞങ്ങൾ ചെയ്യേണ്ടതാണോ? ആക്ടിവിറ്റി 3 ഓൾറെഡി നമ്മൾ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നതാണ്, അതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യേണ്ടതില്ല. ഓക്കെ. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് കുട്ടികളെ. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്താ മനസ്സിലായോ? എന്താ പ്രസന്റ് കണ്ടിന്യൂസ്? ആ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്. ഓരോ കുട്ടിയും ഇതിൽ ക്ലാസ്സിൽ വന്നിരിക്കുന്ന ഓരോ കുട്ടിയും ഒരു സെന്റൻസ് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. ഒരു സെന്റൻസ് പറയണം, റിപ്പീറ്റ് ചെയ്യരുത്. ഒരാൾ പറഞ്ഞത് മറ്റൊരാൾ റിപ്പീറ്റ് ചെയ്യരുത്. നിതിൻ കൃഷ്ണ തുടങ്ങിക്കോ. നമ്പർ 1. രാജനെ കുറിച്ചല്ല, നമ്മളെ കുറിച്ചാണ്. ഞാൻ, ഐ, അല്ലെങ്കിൽ ഹി ഓർ മൈ മദർ. ഐ ആം റൈറ്റിംഗ്. എന്ത് റൈറ്റിംഗ് കൂടി പറഞ്ഞു തന്നത്? ഐ ആം റൈറ്റിംഗ് എന്ത് റൈറ്റ് ചെയ്യുന്നത്? ഐ ആം റൈറ്റിംഗ് ദ ഹോം വർക്ക്. നെക്സ്റ്റ് വൺ അടുത്ത. ഐ ആം ഡ്രിങ്കിംഗ് ദ മിൽക്. വെരി ഗുഡ്. നെക്സ്റ്റ് വൺ. ഐ ആം റീഡിംഗ് ദ ബുക്ക്. വൗ. നെക്സ്റ്റ് വൺ. ഐ ആം ഡൂയിങ് ദ ആക്ടിവിറ്റീസ് ഇൻ ദ ടെക്സ്റ്റ് ബുക്ക്. യെസ്. ഐ ആം ഡൂയിങ് ഫാസ്റ്റ് ആൻഡ് ഗ്രോസ് ആർട്ട്. ഓക്കേ. ഐ ആം പ്ലേയിങ് ദ ഫുട്ബോൾ. നെക്സ്റ്റ് വൺ. I am playing the cricket. My mother. I am ഒഴിവാക്കൂ. My mother.
My mother is cooking. Next one. My friends are playing the football. Yeah, my friends are playing the football. My friends are listening to the class. Okay, my friends are attending the meeting. My friends are attending the meeting. Yes. Okay, thank you very much. Excellent work. You have done in a very beautiful manner. Nalla bhangiya cheyittunde. So activity 4 le Raja narrated. Activity 4 le nokku, page number 23. Page number 23, activity 4. Okay. Raja narrated the above incidents to his classmate. Classmate varanda? ക്ലാസ്മേറ്റ് അപ്പൊ ഇതില് പിന്നെ ആ സഹപാഠിക്ക് ഈ സംഭവം വിശദീകരിച്ചു കൊടുക്കുകയാണ്, ഡിസ്ക്രൈബിംഗ്. അപ്പൊ ഇത് പിന്നെ നടന്ന കാര്യങ്ങളാണ്. നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോ നമ്മള് നമ്മുടെ ജീവിതത്തില് എക്സ്പീരിയൻസ് പറയുമ്പോ ഏത് ടെൻസിലാ പറയാ? പ്രസന്റ് ടെൻസിലോ? ഇന്നലെ നമ്മള് ഒരു സൽക്കാരത്തിന് പോയിട്ട് നല്ല ഫുഡ് കഴിച്ച കാര്യം അത് നമ്മുടെ ഫ്രണ്ട്സിനോട് പറയുമ്പോ ഏത് ടെൻസിലാ പറയാ? സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് പറയാ. അപ്പൊ അതില് ആ വേർഡുകൾ മാത്രം ഞാൻ പറയാം, അത് നിങ്ങൾ എഴുതിയെടുക്കുക, ബാക്കി നിങ്ങൾ ഫുള്ളായിട്ട് അവിടെ എഴുതിയാ മതി. ഇവിടെ നമ്പർ 1 ഷെയ്ക്ക് എന്നാണ്, അതിന്റെ പാസ്റ്റ് എന്താണ്? എന്നാണ് അതിന്റെ പാസ്റ്റ് എന്താണ്? മനസ്സിലായില്ല. റണ്ണിന്റെ പാസ്റ്റ് എന്താണ്? പിന്നെ അടുത്തത് ഗോ എന്നതിന്റെ പാസ്റ്റ് എന്താണ്? ജെയ്ക്കിന്റെ പാസ്റ്റ് എന്താണ്? മനസ്സിലാവുന്നില്ല.
ഏതാണ് സാറിന്റെ ഗോന്റെ പാസ്റ്റ് എന്താ സാറെ ഗോന്റെ പാസ്റ്റ് വെന്റ് W E N D went പിന്നെ ടേക്കിന്റെ പാസ്റ്റ് took അങ്ങനെ പിന്നെ searched ഓക്കേ സാർ കാനിന്റെ പാസ്റ്റ് എന്താ good C O U L D good ഇതില്ല വീണ്ടും വന്നു ഗെറ്റ് വന്നു അപ്പൊ എന്താ പറയാം മൈ അങ്കിൾ ഫൈൻഡ് വന്നു എന്താ പറയാം മൈ ഗ്രാൻഡ് ഫാദർ വാസ് വെരി ഹാപ്പി ആൻഡ് ഹി താങ്ക്ഡ് താങ്ക്യു സാർ എന്താ വരുന്നേ താങ്ക്ഡ് എന്നാണ് എഴുതേണ്ടത് താങ്ക്ഡ് അപ്പൊ അത് കഴിഞ്ഞു ആ ആക്ടിവിറ്റീസ് നിങ്ങൾ എന്ത് ചെയ്യാ വേർഡ്സ് പൂരിപ്പിച്ചിട്ട് അവിടെയുള്ള പിന്നെ ഒന്നും കൂടി ആ ഭാഗം പൂർത്തിയാക്കി എഴുതുക ഹലോ സാറെ യെസ് ഇത് എത്ര മണിവരെയാണ് ഈ 10 മിനിറ്റ് ഉണ്ടാവട്ടോ ഓക്കേ ഇത് കണ്ട് വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടോ ഇല്ലല്ല ഇത് മാത്രമേ ഉള്ളൂ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ സാറെ ഇതൊക്കെ നോട്ട് സാറെ ഈ ആക്ടിവിറ്റി 4 ല് ഇത് കണ്ട് അതിന്റെ അടിയിൽ അത് ഒന്നും കൂടി എഴുതണം ആക്ടിവിറ്റി 5 ലാസ്റ്റ് പേജ് 24 ല് ആക്ടിവിറ്റി 5 ആണ് പറയാൻ പോകുന്നത് ആഫ്റ്റർ റീഡിംഗ് ദ സ്റ്റോറി ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്നുള്ള സ്റ്റോറി വായിച്ചതിന് ശേഷം വിനോദ് സ്റ്റുഡന്റ് ഓഫ് ക്ലാസ് 6 ആറാം ക്ലാസ്സിൽ വിനോദ് എന്ന് പറയുന്ന കുട്ടി decided to send a message to his grandfather kutikku grandfather undo valiya ishtam thoni grandfather oru message kodukkan theerumanichu on the occasion of grandparents day occasion some messages are given below chila messages koduthittunde put a tick mark on messages which Vinod can send വിനോദിനെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഗ്രാൻഡ് പാരന്റ്സ് ഡേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക ഞാനങ്ങനെ മെസ്സേജ് വായിക്കാം ദ ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് ഐ എവർ ഹാഡ് ഫ്രം ഗോഡ് ഈസ് യു ഹാപ്പി ഗ്രാൻഡ് പാരന്റ്സ് ഡേ ദ ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് ഐ എവർ ഹാഡ് ഫ്രം ഗോഡ് ഈസ് യു ദൈവത്തിന് കിട്ടിയ ഏറ്റവും വലിയ വരദാനം സമ്മാനമാണ് നിങ്ങൾ ഹാപ്പി ഗ്രാൻഡ് പാരന്റ്സ് ഡേ അത് കൊടുക്കാൻ പറ്റുമോ ഇൻ റിമെമ്പറൻസ് ഓഫ് ദ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറി ഓഫ് യുവർ ബിലവഡ് പാരന്റ്സ് ഒന്നാം ചരമവാർഷികം ഓർത്തുകൊണ്ട് കൊടുക്കാൻ പറ്റുമോ May your birthday be a warmth of sunshine, sounds of laughter, feeling. And sharing good year. Yes, sir. No, birthday. Yes. ഒന്നും ക്ലിയർ ആണില്ല അതെ എല്ലാവരും മ്യൂട്ട് ആക്കണം ചിലരൊക്കെ വീണ്ടും അൺമ്യൂട്ട് ആക്കിയിട്ടുണ്ട് ഓക്കേ
Your marriage be blessed with love. Thank you for being a great grandfather. Your memories will always be there, my heart. Patile. Yes. Yes. Okay. Yes, sir. Your marriage be blessed with love, joy, companionship for all the years of lives. How about you? No. A wonderful day no. with much love. Many wonderful surprises, lasting memories to cherish in the days ahead. Happy birthday. But you are? No. No, sir. Heart? Adu pattu va? Pattilla. Idella maranam mattu karyangal okke varumbalana. Next one. They say that you can count your true friends on the hand, but not the candles on your birthday cake. Happy birthday. Pattu va? No. No, sir. அப்ப அதுல I miss you, grandpa. You are the one with whom I can share all my secrets. May you live longer. May you live longer. அதுல இப்போ அது பட்டும் அப்ப அதுல பட்டுன மூணெண்ணே உள்ளு ஒன்னாமத்தேது அதுபோலே ரெண்டு ஒன்னாமத்தே கழிஞ்சா நாலாமத்தேது ഇതാണ് വിനോദന അയക്കാൻ പറ്റിയ മെസ്സേജ് ആ മെസ്സേജ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യാ നോട്ടിൽ എഴുതി കേട്ടോ ലാസ്റ്റ് ആക്ടിവിറ്റി നൗ റൈറ്റ് എ മെസ്സേജ് ടു യുവർ ഗ്രാൻഡ് ഫാദർ ഓൺ ഒക്കേഷൻ ഓഫ് ഗ്രാൻഡ് പാരന്റ്സ് ഡേ ഗ്രാൻഡ് പാരന്റ്സ് ഡേക്ക് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറിനെ പറ്റിയ ഒരു മെസ്സേജ് നിങ്ങൾ എഴുതുക ഓക്കെ നമ്മളെ ഗ്രീറ്റിംഗ് കാർഡ്സിൽ എഴുതുന്ന ഒന്നോ രണ്ടോ സെന്റൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ കൂടുതൽ എഴുതില്ല ഓക്കെ അപ്പൊ ഇത്രയും നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറിന് ഇപ്പൊ വിനോദ് ഇവിടെ എഴുതിയില്ലേ അതുപോലെ നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറിന് പാരന്റ്സ് ഡേയിൽ പറ്റിയ ഒരു മെസ്സേജ് അപ്പൊ ഇത്ര ആക്ടിവിറ്റീസ് അതെ അതെ എല്ലാ നോട്ട്സിലാണ് ഞാൻ നോട്ട്സിൽ എഴുതേണ്ട ആക്ടിവിറ്റീസ് കൊണ്ട് വായിക്കാം ആക്ടിവിറ്റി ഫൈവ് നിങ്ങൾ നോട്ട്സിൽ എഴുതണം അതുപോലെ ഫോർ എഴുതണം ത്രീ നമ്മൾ എഴുതിയതാണ് അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യേണ്ടതില്ല പിന്നെ ആക്ടിവിറ്റി 2 എഴുതണം അതുപോലെ ഇവന്റ്സിനെ നിങ്ങൾ എന്ത് ചെയ്യണം സ്ക്രിപ്റ്റ് ആക്കി എഴുതണം പിന്നെ ആക്ടിവിറ്റി 1 എഴുതണം ലെറ്റ്സ് റീവിസിറ്റ് ദി സ്റ്റോറിയിലെ 1, 2, 4, 5 ഇത്രയും ആണ് നിങ്ങൾ എഴുതേണ്ടത് ഐ വിൽ ബി ഗിവിംഗ് 3-4 ഡേയ്സ് നാല് ദിവസം നൽകുന്നുണ്ട് പേജ് നമ്പർ ഞാൻ ഒന്നുകൂടി എല്ലാവരും കേൾക്കുക ആരും ചോദിക്കരുത് പേജ് നമ്പർ 80 ഇല്ലേ പേജ് നമ്പർ 80 1, 2, 3, 4, 5 എഴുതണം പേജ് നമ്പർ 19 ആക്ടിവിറ്റി 1 ചെയ്യണം പേജ് നമ്പർ 20 ആക്ടിവിറ്റി 2 എഴുതണം നോട്ടിൽ എഴുതണം പേജ് നമ്പർ 21 ഉണ്ടാക്കണം അതുപോലെ പേജ് നമ്പർ 22 22 എഴുതിയിട്ടാണ് 23 നമ്മൾ ചെയ്യണം 24 ചെയ്യണം 24 എഴുതണം ഓക്കെ അപ്പൊ ഇത്രയും ആക്ടിവിറ്റീസ് ചെയ്യാൻ I'll be giving 4 days for you. 4 ദിവസം നിങ്ങൾക്ക് നൽകുന്നുണ്ട് on today Sunday. Okay. Monday, Tuesday, Wednesday, Thursday. By Thursday evening. Sare. 22 days how I prepared the script. അത് പറഞ്ഞല്ലോ സ്ക്രിപ്റ്റ് എഴുതണം
കേട്ടോ ആ ഇവന്റ്സിന് സ്ക്രിപ്റ്റ് ആക്കി എഴുതണം എഴുതണേ അത് ഞാൻ ഇതിന്റെ ആക്ടിവിറ്റി വാട്സപ്പിൽ ഒന്നും കൂടി ഇടാം കേട്ടോ എന്തൊക്കെയാണ് എഴുതേണ്ടതെന്നുള്ള ഒന്നും കൂടി വാട്സപ്പിൽ ഇടാം അപ്പൊ ഒന്നുകൂടി ക്ലിയർ ചെയ്യാം അപ്പോ ഈ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നിങ്ങൾ തേഴ്സ്ഡേ ഈവനിങ് വ്യാഴാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്ക് എഴുതി തീർക്കുക എഴുതി തീർക്കുക പിന്നെ ഈ സ്റ്റോറി ഒന്നും കൂടി വായിക്കുക അല്ല വ്യാഴാഴ്ച വൈകുന്നേരം വിട്ടാ മതി ഓക്കെ വ്യാഴാഴ്ച വിട്ടാ മതി ഓക്കെ വ്യാഴാഴ്ചക്ക് ശേഷമുള്ള ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കില് മൺഡേ ആയിരിക്കും പ്രോബബ്ലി മൺഡേയോ അല്ലെങ്കിൽ ട്യൂസ്ഡേ ഒക്കെ ആയിട്ട് ഈ പിന്നെ എന്താ പറയാ ക്യാപ്റ്ററിന്റെ പേരെന്താണ് ഗ്രാൻഡ്ഫാദർ എന്നുള്ള ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എക്സാം നമ്മൾ നടത്തും ആ എക്സാം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ വാട്സപ്പിൽ അതിന്റെ ഗൂഗിൾ ഫോമിലായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടും അപ്പൊ അതിൽ ഓരോരുത്തർക്കും എത്ര മാർക്ക് കിട്ടുന്നു അതിൽ ഹയസ്റ്റ് മാർക്ക് കിട്ടുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മളെ പ്രൊവൈഡ് ചെയ്യും സ്കൂൾ തുറന്നതിന് ശേഷമായിരിക്കും ഉണ്ടാവുക അപ്പൊ ലൈഫ് വിത്ത് ഗ്രാൻഡ് ഫാദർ എന്നുള്ള ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എക്സാം ഉണ്ടായിരിക്കും അപ്പോ തേഴ്സ്ഡേ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാം ഓക്കെ അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ് ഇന്നത്തെ ക്ലാസിന്റെ ഒരു ഫീഡ്ബാക്ക് ഐ തിങ്ക് ദിസ് വിൽ ബി യുവർ ദ ഫസ്റ്റ് ക്ലാസ് ഇൻ സൂം ഓക്കെ അല്ലേ സൂമിലെ ഫസ്റ്റ് ക്ലാസ് ആയിരിക്കും അപ്പൊ അതിന്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങള് നിങ്ങളുടെ വാട്സപ്പിൽ ഷെയർ ചെയ്യാം നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ടായ ക്ലാസ് അപ്പോ ക്ലാസിന്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ ഷെയർ ചെയ്യാം ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഇല്ല എങ്കിൽ ഇപ്പൊ നമ്മള് ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യും ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ഇല്ലല്ലോ ഓക്കെ താങ്ക് യു വെരി മച്ച് ഫോർ യു സ്പെൻഡിങ് യുവർ വാല്യുവബിൾ ടൈം നിങ്ങൾ നല്ല ഒരു കഴിയാൻ പോലെ സംശയം ഉണ്ടോ ഓക്കെ എനി ഹൗ താങ്ക് യു എല്ലാ ഞായറാഴ്ചയും ഇങ്ങനെ ക്ലാസ് ഉണ്ടാവുമോ അത് പറയും കേട്ടോ ഇന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ക്ലാസ് നമ്മൾ വെക്കണോ വെക്കണ്ടോ തീരുമാനിക്കുക അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് വാട്സപ്പിൽ ഷെയർ ചെയ്യുക ഓക്കെ ലെറ്റ് മീ ഷെയർ ഹാർട്ടി താങ്ക്സ് ടു യു ഓൾ ആൻഡ് ഫോർ സ്പെൻഡിങ് ദീസ് മച്ച് ടൈം വിത്ത് മീ and for your parents also for spending their valuable time with you okay thank you very much thanks once again okay thank you sir thank you sir yes